Hi friends, welcome back to Poppy Simple World. In this video, we will talk about the Idichakka Thoran. That is why we are going to talk about the Idichakka Thoran. This is the first time we have to cut the Thoran. This is the first time we have to cut the Thoran. This is the first time we ഇനി ഇത് ആവശ്യത്തിന് വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കുക്കറിൽ വേവിക്കാനായി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം ട്ടോ. അതിനായിട്ട് ഒരു മുറി തേങ്ങാ ചിരകിയതും രണ്ട് മൂന്നല്ല് വെളുത്തുള്ളിയും ഒരല്പം ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇത് വല്ലാതെ അങ്ങ് അരഞ്ഞു പോകണ്ട, ഒന്ന് ചതച്ചെടുക്കുന്ന പരിവായാൽ മതി ട്ടോ. അപ്പോഴേക്കും ചക്ക വെന്ത് കിട്ടിയിട്ടുണ്ട് ട്ടോ. ഒറ്റ വിസിലേ വേണ്ടു ട്ടോ ഈ ചക്ക വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ചക്ക ഇതുപോലെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി ചെറുതായി ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇടിച്ച മുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു പച്ചമുളകും ആവശ്യത്തിന് വേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇടിച്ചക്ക ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മളിത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അടുക്കി പിടിക്കും. നമുക്കിനി ഇതെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ ഇടിച്ചക്ക തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.